ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ബീഫ് കൊണ്ടുവന്നപ്പോൾ വിചാരിച്ചു മട്ടൽ ബീഫ് ഒന്ന് ട്രൈ ചെയ്താലോന്ന് വിചാരിച്ചു. കുറേ പേര് ട്രൈ ചെയ്തിട്ടൊക്കെ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു മട്ടൽ ബീഫ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മട്ടലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൽ ഒരു ഗാർഡനിലേക്ക് പോണതും അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മഞ്ചേരി, ഇവിടെ അടുത്ത് തന്നെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഓർഗാനോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി ഗാർഡൻ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോണത്. അപ്പോൾ അവിടെയൊക്കെ പോകണം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിലാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ഇനി മട്ടൽ നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിലൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് ബീഫ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കൊള്ളുന്ന രീതിയിലുള്ള ഒരു വലുപ്പത്തിലാക്കിയെടുക്കണം ഈ ഒരു മട്ടൽ കേട്ടോ. പിന്നെ ഇത് സെൻറ്ററിലൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിൻ്റെ പുറമേയുള്ള പച്ച തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ എൻ്റെ കുക്കറിൽ കൊള്ളത്തക്ക രീതിയിലുള്ള ഏകദേശം ഒരു വലുപ്പത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയൊക്കെ എടുക്കണം. അപ്പോഴേക്കും അവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഉമ്മ അത് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കഴുകിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുക്കറിലാണ് കേട്ടോ മട്ടൽ ബീഫ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനടിയിൽ ആദ്യം നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള മട്ടലുകളെല്ലാം ഒന്ന് നിരത്തി വെക്കണം. ഇനി മറ്റൊരു ബൗളിലേക്ക് നല്ലോണം കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇട്ടിട്ട് മസാലകളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ സവാളയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. കറിവേപ്പില, പിന്നെ ഉലുവ, ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്തിട്ടുണ്ട്. വലിയ ജീരകപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. പിന്നെ മുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ച്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുക്കറിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മട്ടൽ, അതിന് മുകളിൽ ഈ ഒരു ബീഫ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് ഞാനിവിടെ 5 വിസിലാണ് കേട്ടോ വേവിച്ചെടുത്തത്. അപ്പോൾ ബീഫിൻ്റെ വേവിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കുക. ഇനി നമ്മൾ ലഞ്ചിലേക്ക് ഒരു ഈസി ആയിട്ടുള്ള ഒരു മോരുകറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. തേങ്ങയൊന്നും അരക്കാത്ത ഒരു മോരുകറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൈര് എടുത്തിട്ട് ഇതുപോലെ വിസ്ക് കൊണ്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു സ്ട്രക്ചറിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ കറിയിലേക്ക് 2 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, ചെറിയൊരു ഇഞ്ചിയുടെ പീസ്, പിന്നെ വറ്റൽമുളകുമാണ് ആവശ്യം. അപ്പോൾ ഈ ഒരു ഇഞ്ചിയുടെ പീസും ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കടുകും വളരെ കുറച്ച് മാത്രം ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ ചതച്ചെടുത്ത ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നല്ലോണം വഴറ്റുക. അതിനുശേഷം പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് ഇവ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് വരട്ടെ.
ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കരുത് കേട്ടോ, തിളച്ച് കഴിഞ്ഞാൽ ആകെ പിരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മളുടെ മോര് കറി ഇവിടെ റെഡിയായി. ഇപ്പോൾ ബീഫ് മോര് കറി ആയി കഴിഞ്ഞാൽ പിന്നെ പപ്പടം ഇല്ലാതെ പറ്റൂലല്ലോ, അപ്പോൾ പിന്നെ പപ്പടവും കൂടെ പൊരിച്ചെടുക്കുകയാണ്. ഇതാ നമ്മളുടെ മട്ടൽ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ജസ്റ്റ്. അപ്പോൾ അത് അങ്ങനെ തന്നെ തുറന്ന് വെച്ചിട്ടൊന്ന് കത്തിച്ച് വെക്കുന്നുണ്ട്. അതേസമയം നമുക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മളുടെ മട്ടൽ ബീഫ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇതാ ഉള്ളി ഏകദേശം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ. ഇതൊന്ന് ഫൈനലായിട്ട് ഒക്കെ റെഡി ആയതിന് ശേഷം നോക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ റെഡി ആയിട്ട് അതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ സത്യം പറയാലോ, ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോഴുള്ള എന്താണോ അതിൻ്റെ ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറൊരു ടേസ്റ്റ് ഒന്നുമില്ല. കഞ്ഞിയോ? ബീഫ് അല്ല മടലോ? അപ്പോൾ ഉമ്മ അവിടെ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഉമ്മ അതന്നെ പറഞ്ഞത്, പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഒന്നുമില്ല, മട്ടൽ വെറുതെ വെട്ടി എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും കിട്ടിയില്ല. നമ്മൾ നോർമൽ ബീഫ് വെക്കുന്ന പോലെ തന്നെ. അപ്പോൾ അതാ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അതാ ഷേസ് ഇവിടെ റൂമൊക്കെ ആ കൂടെ റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിലൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. അവൾ ഓൺലൈൻ ക്ലാസ്സിലിരിക്കുകയാണ്. എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഷേസും ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ അന്ന് അവിടെ വീട്ടിൽ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അവിടെ വയറിങ്ങിൻ്റെ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങളിവിടെ കിച്ചണിൽ തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പുറത്തൊക്കെ അത് കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കുകയാണ്. അപ്പോൾ ചോറ് കഴിച്ചുകൊണ്ട് വന്നപ്പോഴാണ് കേട്ടോ ഷെയ്സ് അച്ചാർ ചോദിച്ചത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, തലേ ദിവസം ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ബാസിം, കോഴിക്കോടുള്ള ഫ്രണ്ടാണ്, അവൻ്റെ 2 ബോട്ടിൽ അച്ചാർ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഹോം മെയ്ഡ് പിക്കിളാണ്. ജമീസ്റ്റോറീസ് എന്നാണ് കേട്ടോ അവരുടെ പിക്കിളിൻ്റെ ഒരു ബ്രാൻഡ് നെയിം. അപ്പോൾ നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് പ്രോൺസിൻ്റെയും അതുപോലെ ബീഫിൻ്റെയും ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് പ്രോൺസാണ്. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ നമുക്കോരോ പേഴ്സണൽ ചോയ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ ചൂസ് ചെയ്യുന്നത് പ്രോൺസിൻ്റെ ആണ് കേട്ടോ. പ്രോൺസ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ അവരുടെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ അതിൻ്റെ ക്യാപ്ഷനാണ് ഏറ്റവും ഭയങ്കര രസമായത്. കഴിച്ചിട്ട് ബാ എന്നിട്ട് നമുക്ക് കഥ പറയാം, കഴിച്ചിട്ട് ബാ എന്നിട്ട് നമുക്ക് കഥ പറയാം. അപ്പോൾ അത് ഒരു ഭയങ്കര അടിപൊളി ക്യാപ്ഷനായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം. അപ്പോൾ അതിൻ്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും പിക്കിൾ ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു വൈകുന്നേരമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയുള്ള മഞ്ചേരിയുള്ള ഒരു ഓർഗാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നഴ്സറിയിൽ പോവുകയാണ്. ഞാനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര സംഭവമായിട്ടൊന്നും വിചാരിക്കണ്ട, എന്നാലും ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും അതുപോലെ തന്നെ കുറച്ച് പോട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം മഞ്ചേരിയുള്ള ഒരു വലിയൊരു നഴ്സറി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ഒരു വലിയൊരു നഴ്സറിയാണ്. ഓർഗാനോ എന്നാണ് നഴ്സറിയുടെ പേര്. അപ്പോൾ മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഞാനിതുവരെ പോയിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഓർഗാനോ ഗാർഡൻ ഏരിയ എന്നാണ് അവരുടെ ആ ഒരു പേര് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ പേജൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പേജൊക്കെ ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഒരു ഗാർഡനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഞാൻ വിചാരിച്ചതിലേറെ കുറച്ചും കൂടെ വലിയൊരു ഗാർഡനാണ്. എന്തായാലും ഞാൻ ഇവിടെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഇതാ കുറേ ഹാങ്ങിങ് പോട്ട്സും അടിപൊളി പ്ലാന്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് കയറിയിട്ട് നോക്കാം. അപ്പോൾ അകത്ത് ഇൻഡോർ പ്ലാന്റ്സും അതിൻ്റെ പോട്ടും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഞാൻ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഓഫ് പ്ലാന്റ്സും അതുപോലെ പോട്ട്സ് എല്ലാം ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയപ്പോഴും എനിക്ക് എന്താ എടുക്കേണ്ടതെന്ന് തന്നെ ഡൗട്ടായിട്ടോ. ഞാൻ പോയ ഉദ്ദേശമൊന്നും എൻ്റെ മനസ്സിലപ്പോൾ ഇല്ല. ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിൽ ഇതാ കുറേ പോട്ട്സ്, പ്ലാസ്റ്റിക് പോട്ട്സ് ആണുള്ളത്. പല സൈസിലുള്ള, പല ടൈപ്പ്, പല ഷേപ്പിലുള്ള പോട്ടുകളെല്ലാം ഉണ്ട്. പ്ലാസ്റ്റിക് മാത്രമല്ല കേട്ടോ, മെറ്റലിൻ്റെയും അതുപോലെ സെറാമിക് പോട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഓരോ പോട്ടിലേക്ക് ആവശ്യമുള്ള പോട്ട് മിക്സും അതുപോലെ തന്നെ വളവും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. അകത്തുനിന്ന് പിന്നെ പുറത്തിറങ്ങിയിട്ടോ, പുറത്തത്തെ ഒരു ഏരിയയാണ് കാണിക്കുന്നത്. ഇപ്പോൾ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പോട്ട്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ഈ ഒരു സൈഡിലെന്ന് പറയുന്ന മരങ്ങളാണ് കേട്ടോ, ഫ്രൂട്ടിൻ്റെയും അങ്ങനെയുള്ള കുറച്ച് മരങ്ങളുടെയൊക്കെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാനെല്ലാം ഒന്ന് നോക്കി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഏത് പ്ലാന്റ് എടുക്കണം എന്നൊന്നും ഒരു പിടുത്തം കിട്ടണില്ല. അപ്പോൾ എനിക്ക് ആക്ച്വലി വേണ്ടത് ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വേണ്ടത്. ചെറിയ പോട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സ് ആണ് ആവശ്യമുള്ളത്. ഫൈനലി ഇതാ ഓരോരോ പ്ലാന്റ്സ് ആയിട്ട് എടുക്കാൻ തുടങ്ങി കേട്ടോ. ഈ ഒരു പ്ലാന്റ് എടുത്തു, പിന്നെ ഇതാ ഇതെടുത്തിട്ടുണ്ട്, പിന്നെ ഇതൊന്നും എടുത്തിട്ടുണ്ട്, പിന്നെ ഇതിൻ്റെ വേറെ 2 കളേഴ്സ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ റെഡും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ എടുത്തിട്ട് പോവുകയാണ്. പിന്നെ അതാ ഷേസൻ്റെ കയ്യിലുള്ള ആ ഒരു പ്ലാന്റും കൂടെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ അതും എടുത്തു. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പോട്ടും അതുപോലെ പോട്ട് മിക്സും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ തന്നെ അപ്പുറത്ത് റോക്ക് ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് കയറിയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണാനൊരു ആഗ്രഹം. അപ്പോൾ ഈ റോക്ക് ഗാർഡനും അവിടെ അടുത്ത് തന്നെയാണ്. ഓർഗാനോ തന്നെയാണ് കേട്ടോ അതിൻ്റെയും പേരുള്ളത്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ അവിടെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞതാണ് അവിടെ അടുത്ത് തന്നെ ഒരു റോക്ക് ഗാർഡനും ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ഏതായാലും അതുവഴി വന്നതല്ലേ. അവിടെ ഇതാ ഇതുപോലെയുള്ള പോട്ടുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഉള്ളിലൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ ആ വെച്ചിട്ടുള്ളതൊക്കെ. അതൊന്നും ഒറിജിനൽ അല്ല. പിന്നെ പ്ലാന്റ് സ്റ്റാൻഡുകൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊന്നും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണേ. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഒന്നും എടുത്തിട്ടൊന്നുമില്ല.
അപ്പോൾ എനിക്ക് ആവശ്യമുള്ള പ്ലാന്റ്സും അതുപോലെ പോട്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ വേറൊരു വ്ളോഗിൽ കാണിക്കാം. ഇപ്പോൾ എന്തായാലും വീട്ടിലേക്ക് അങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിൽ കുറച്ച് വയറിങ്ങിൻ്റെ ഒക്കെ ആയിട്ട് കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തായിരുന്നു ആദ്യം ഇൻവെർട്ടറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ, അവിടെ പണിയൊക്കെ ആയപ്പോൾ. അപ്പോൾ ഇതേ സമയം മക്കളും അതുപോലെ ഉമ്മയിപ്പൊക്കെ പുറത്താണ് കേട്ടോ. മുറ്റത്ത് അവിടെ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഇട്ടപ്പോഴുള്ള കൊഴിഞ്ഞാടിയ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഷേസയും ഉമ്മയൊക്കെ അവിടെ അടിച്ചു വാരി ഇടുന്നുണ്ട്. ഷെസിനും ഷെയ്സൊക്കെ ഇതാ അവിടെ തേങ്ങയൊക്കെ എടുത്തിട്ട് ഉപ്പാക്ക് ഉള്ളിലേക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ, വിറക് വരയിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും നല്ല തകൃതിയായിട്ടുള്ള പണികളിലാണ്. അപ്പോൾ ഓരോ വയറിൻ്റെയും അതുപോലെ സ്വിച്ച് ബോർഡിൻ്റെയൊക്കെ കുറേ കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിക്കുകയാണ്. അപ്പോൾ അകത്തൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതാ ഇനി പുറത്ത് ഇവിടെ ഈ ഒരു ഏരിയയിലാണ് ക്ലീൻ ചെയ്യാനുള്ളത്. ഇവിടേക്ക് അതാ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് ഇവിടേക്കൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ച് വൃത്തിയാക്കിയിടണം. ഷെയ്സിനൊക്കെ ഉമ്മ കുളിപ്പിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ വൈകുന്നേരം നല്ല പണിയിലായിരുന്നല്ലോ, തേങ്ങ എടുത്തിടലും അങ്ങനെയൊക്കെയുള്ള ഓരോ പണികളിലായിരുന്നു. അപ്പോൾ എല്ലായിടത്തും വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം അടിച്ചു വാരി എടുക്കുകയാണ്. അതിനുശേഷം ഇതാ പ്ലാന്റ്സൊക്കെ ഇവിടേക്ക് തന്നെ എടുത്ത് വെക്കുകയാണ്. ഞാൻ ഓർഗാനോ എന്ന് വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം അപ്പുറത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതൊന്നും ഒക്കെ റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം, റെഡിയാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിക്കാം. അങ്ങനെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞ് കിച്ചണിൽ കയറിയിട്ടോ. പിന്നെ അന്നത്തെ മക്കൾക്ക് കൊടുക്കാനുള്ള ഫുഡും അതുപോലെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ കൊടുക്കാനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.